പട്ടയം അനുവദിക്കാൻ അട്ടപ്പാടി ഷോളയൂർ വില്ലേജ് ഓഫീസർ കൈക്കൂലി ചോദിച്ചതായി പരാതി. പട്ടയം ലഭിക്കാത്തതിനാൽ കൊച്ചുമകളുടെ ചികിത്സാ ആവശ്യത്തിന് ഭൂമി വിൽക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഷോളയൂർ സ്വദേശി വിൽസൺ. പരസഹായമില്ലാതെ ഒന്നിരിക്കാൻ കഴിയില്ല, ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയിൽ പോകണം. 3 വയസ്സായിട്ടും സംസാരശേഷിയില്ല. ഒരുപാട് ചികിത്സിച്ചു, ഒടുവിൽ തിരിച്ചറിഞ്ഞു ഗ്യാദറിൻ സുരേഷിന് മൈക്രോസെഫാലിൻ എന്ന അപൂർവ രോഗമാണെന്ന്. കൊച്ചുമകളുടെ ചികിത്സ ആവശ്യത്തിനായി ഭൂമി വിൽക്കാനാണ് മുത്തച്ഛൻ വിൽസൺ പട്ടയത്തിന് അപേക്ഷിച്ചത്. 40 വർഷമായി കൈവശമുള്ള ഭൂമി. ഹിയറിംഗും കഴിഞ്ഞു, അനുബന്ധ രേഖകൾ സമർപ്പിക്കാൻ താലൂക്ക് ഓഫീസർ ഉത്തരവിട്ടതുമാണ്. അത് പട്ടയത്തിന് നടന്ന് എല്ലാ പേപ്പറും വില്ലേജ് ഓഫീസിൽ പോയി ഒരു പേപ്പറിന് വേണ്ടി നടന്ന്, അത് ഇതുവരെ അത് വില്ലേജ് ഓഫീസർ തരുന്നില്ല. 6 മാസമായിട്ട് നടക്കുകയാണ്, കൈക്കൂലിയാണ്, കൈക്കൂലി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അത് മേടിച്ചാൽ അല്ലെങ്കിൽ നിവർത്തിയില്ല. 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്ന് റവന്യൂ മന്ത്രിക്ക് നൽകിയ പരാതിയിൽ വിൽസൺ പറയുന്നു. 3 വയസ്സായിട്ട് ഇപ്പോഴും കുഞ്ഞ് കിടപ്പിൽ തന്നെയാണ്, ഒന്നും എഴുന്നേറ്റ് നടക്കുക ഒരു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പം അതിനുവേണ്ടി ഒരുപാട് ചികിത്സയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒത്തിരി നടന്നു. ആ സ്ഥലത്തിന് പേപ്പറുകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും മുന്നോട്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടോ അല്ലെങ്കിൽ സ്ഥലമോ ഒന്നും ഇല്ലാത്ത വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷോളയൂർ വില്ലേജ് ഓഫീസർക്കെതിരെ തഹസിൽദാർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, പാലക്കാട്.